വക്കീലന്മാരും സിനിമാക്കാരും നിറഞ്ഞ കുടുംബത്തിലെ ആ യുവതിക്ക് ഉയർന്ന സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആദ്യ സിനിമയിലെ അഭിനയത്തിന് തന്നെ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയ യുവതി. ഒരിക്കൽ അവളുടെ അടുത്തെത്തിയ പുതുമുഖ സംവിധായകൻ അവളോട് തന്റെ കന്നി സിനിമയിലെ നായികയാകാമോ എന്ന് ചോദിച്ചു. അന്ന് വലിയ താല്പര്യം തോന്നാത്ത അവൾ യാതൊരു കരുണയുമില്ലാതെ ആ സിനിമ ഓഫർ നിരസിച്ചു കളഞ്ഞു. മണിരത്നം എന്ന പ്രതിഭയുടെ ഉദയം കൊളുത്തിയ പല്ലവി അനുപല്ലവി എന്ന ചിത്രം അങ്ങനെ മോഹിച്ച നായികയില്ലാതെ കടന്നുപോയി. പക്ഷേ ജീവിതത്തിൽ താൻ തേടിയ നായികയെ അങ്ങനെ ഒഴിവാക്കാൻ മണിരത്നം ഒരുക്കമല്ലായിരുന്നു. സിനിമയിലേക്കുള്ള തന്റെ ക്ഷണം നിരസിച്ച നായികയെ അദ്ദേഹം തന്റെ ജീവിത സഖിയാക്കിയ കഥ. തീവ്രാനുരാഗത്തിന്റെ വിവിധ ഭാവങ്ങൾ, തീക്ഷ്ണമായ മുഹൂർത്തങ്ങൾ, ഇതൊക്കെ ഏറ്റവും മനോഹരമായി തിരശീലയിൽ പകർത്തിയ നമ്പർ വൺ സംവിധായകന്റെ പ്രണയമായി സുഹാസിനി മാറിയ കഥ. അതെ, മണിരത്നം സുഹാസിനി പ്രണയകഥ കേൾക്കാം. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അക്കുറി സിനിമാറ്റോഗ്രഫി പഠിച്ചിറങ്ങിയ ഏക പെൺകുട്ടിയായിരുന്നു സുഹാസിനി. ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് അത്ഭുതങ്ങൾ കാണിക്കാൻ കൊതിച്ചവൾ പക്ഷേ ആകസ്മികമായി അഭിനയ രംഗത്തെത്തി. നെഞ്ചത്തേക്കില്ലാതെ എന്ന ആദ്യ ചിത്രം വലിയ ഹിറ്റായി. അതോടെ സുഹാസിനി തെന്നിന്ത്യയിലെ തന്നെ തിരക്കു പിടിച്ച നായികയായി. സുഹാസിനി സിനിമയിലെത്തി 2 വർഷത്തിനു ശേഷം 1983 സിനിമാ കുടുംബത്തിൽ നിന്ന് തന്നെ ജി വി പ്രൊഡക്ഷൻസിന്റെ അമരക്കാരനായ ജി വെങ്കടേശ്വരന്റെ സഹോദരൻ മണിരത്നം തന്റെ ആദ്യ സിനിമാ ശ്രമവുമായി കന്നഡ സിനിമയിലേക്ക് വരുന്നത്. പല്ലവി അനുപല്ലവി എന്ന ചിത്രം. അനിൽ കപൂറാണ് നായകൻ. നായികയായി അദ്ദേഹം മനസ്സിൽ കണ്ടത് അന്നത്തെ ഹിറ്റ് നായിക സുഹാസിനിയെ. അങ്ങനെ അവരുടെ അടുക്കലെത്തി കാര്യം അവതരിപ്പിച്ചു. അന്നെന്തോ താല്പര്യം തോന്നാതിരുന്ന സുഹാസിനി ആ ചിത്രത്തോട് നോ പറയുകയും ആ സമയം തന്നെ എത്തിയ മറ്റൊരു കന്നഡ ചിത്രത്തിന് തീയതി നൽകുകയും ചെയ്തു. ഇന്നും തന്നെ അത് പറഞ്ഞ് നിനക്ക് ബാലചന്ദ്രന്റെ ചിത്രത്തിൽ അഭിനയിക്കാം, രാജേന്ദ്രബാബുവിന്റെ ചിത്രത്തിൽ അഭിനയിക്കാം, എന്റെ സിനിമ മാത്രം പറ്റില്ലല്ലേ എന്ന് ചോദിച്ച് മണിരത്നം പരിഭവിക്കാറുണ്ടെന്ന് സുഹാസിനി പറയുന്നു. അതെന്തായാലും മണിരത്നത്തിന്റെ സംവിധാനത്തിൽ സുഹാസിനി നായികയായില്ല. പക്ഷേ തന്റെ അനുജൻ മണിരത്നത്തിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹാലോചനയുമായി ജി വെങ്കടേശ്വരൻ എന്ന അറിയപ്പെടുന്ന പ്രൊഡ്യൂസർ ചാരുഹാസന്റെ അടുക്കലെത്തി. പെൺകുട്ടിയുടെ അച്ഛന്റെ അനുജൻ കമലഹാസന്റെ പിന്തുണയും ആ വിവാഹാലോചനയ്ക്കുണ്ടായിരുന്നു. മണിരത്നം സുഹാസിനി വിവാഹാലോചന. പക്ഷേ ഒരേ ഒരു പ്രശ്നം, സുഹാസിനി അടുക്കുന്നില്ല. പുരുഷന്മാർക്ക് മാത്രം അതീശത്വം ഉണ്ടായിരുന്ന സിനിമാറ്റോഗ്രഫി എന്ന മേഖല പഠിച്ച് ക്യാമറ അസിസ്റ്റന്റായി സിനിമയിലേക്ക് എത്തിയ സുഹാസിനിയുടെ സ്വപ്നങ്ങൾ ഒട്ടൊന്ന് വ്യത്യസ്തമായിരുന്നു. സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കണം, കഴിവ് തെളിയിക്കണം, വിവാഹമൊക്കെ അതിനുശേഷമുള്ള കാര്യങ്ങളാണ്. പക്ഷേ അന്ന് അച്ഛനായ ചാരുഹാസന് സുഖമില്ലാതിരുന്ന സമയമായിരുന്നു. അദ്ദേഹം മകളെ നിർബന്ധിച്ചു. അച്ഛന്റെ വയ്യായികയുടെ ആശങ്കകൾ പറഞ്ഞു. തന്റെ പിതാവിനെ അത്രത്തോളം പ്രിയമായിരുന്ന മകൾ ആ വിവാഹത്തിന് സമ്മതം മൂളി. ശേഷം ഒരിക്കൽ വിവാഹത്തിന് മുൻപ് മണിരത്നം തന്നെ കാണാൻ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ സുഹാസിനി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 33 വർഷമാകുന്നു. വിവാഹത്തിന് ഒരുങ്ങും മുമ്പ് മണിയനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഒരു വിവാഹം നന്നായി വർക്ക് ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. ജനറസ് ആയിരിക്കണം, സ്നേഹവും പരസ്പരം പകർന്നു നൽകാനുള്ള മനസ്സും വേണം. ഇതൊന്നും എനിക്കുണ്ടോ എന്ന് നിശ്ചയമില്ല, ഇനി നീ തീരുമാനിക്കൂ എന്നായിരുന്നു മണി പറഞ്ഞത്. എന്തായാലും സുഹാസിനി തീരുമാനിച്ചു. അങ്ങനെ 1988 ഓഗസ്റ്റ് 26 ഇരുവരും വിവാഹിതരായി. നിങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എന്ന ചോദ്യത്തിന് എന്നും മണിരത്നത്തിന്റെ ഉത്തരം, വിവാഹത്തിനായി ഒരുപാട് പേർ ഒരുപാട് അറേഞ്ച്മെന്റുകൾ നടത്തി, പക്ഷേ എവിടെയോ ഞങ്ങൾക്കിടയിൽ ലവും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും നാൾ ഞങ്ങളിങ്ങനെ തുടരില്ലല്ലോ. കൂടാതെ നല്ല ദാമ്പത്യത്തിന് വേണ്ട കാര്യങ്ങൾ എന്തെന്ന ചോദ്യത്തിന് മണിരത്നത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, പങ്കാളിയെ നന്നായി തിരഞ്ഞെടുക്കുക, തിരഞ്ഞെടുത്തയാൾക്ക് വേണ്ടത്ര സ്പേസും സമയവും നൽകുക, ജീവിതത്തിലെ എല്ലാ നിർണായക ജംഗ്ഷനുകളിലും യെസ് തീർച്ചയായും ഉറപ്പ് 100% എന്ന് പറഞ്ഞ് പോസിറ്റീവായി മുന്നോട്ട് പോവുക. അതെ, പരസ്പരം വളരാൻ സഹായിച്ചൊരു ദാമ്പത്യമായിരുന്നു ഇരുവരുടേതും. വിവാഹം കഴിഞ്ഞ ശേഷം ഏറെ നാളുകൾ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിലായിരിക്കുമ്പോൾ മണിരത്നം സുഹാസിനിക്ക് കത്തുകൾ എഴുതുമായിരുന്നു. അതിമനോഹരമായ കത്തുകൾ, അദ്ദേഹത്തെ കണ്ടതുപോലെ ഉണ്ടായിരിക്കും അപ്പോഴെന്ന് സുഹാസിനി ഇന്നും ഒരു ചെറുചിരിയോടെ ഓർക്കുന്ന കത്തുകൾ. സുഹാസിനി അതിന് മറുപടി എഴുതും, കാവ്യാത്മകമായ പ്രണയ ലേഖനങ്ങൾ. അതിലൂടെയാണ് സുഹാസിനിയിലെ എഴുത്തുകാരിയെ മണിരത്നം കണ്ടെടുക്കുന്നത്. അയ്യോ, ഞാൻ വലിയ എഴുത്തുകാരിയൊന്നുമല്ലെന്ന് വിമുഖത കാണിച്ച സുഹാസിനിയെ മണിരത്നം ഒരു റൂമിലിട്ട് പൂട്ടി. ഇനി എഴുതിയിട്ടേ മുറി തുറക്കുന്നുള്ളൂ, അതുവരെ ആരും നിന്നെ ശല്യപ്പെടുത്താൻ എത്തില്ലെന്ന് വാക്ക് നൽകി. അങ്ങനെ അദ്ദേഹം പകർന്ന ധൈര്യത്തിലാണ് പെണ്ണെന്ന സുഹാസിനിയുടെ ആദ്യ ടെലിസീരീസിന്റെ തുടക്കം. ശേഷം ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള സുഹാസിനിയെ ഇതിനൊക്കെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ചോദ്യത്തിന് മണിരത്നത്തിന്റെ മറുപടി, സത്യത്തിൽ ഒന്നിലധികം പ്രവർത്തനങ്ങളിൽ മികവ് പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ അവൾ മിടുക്കിയാണ്, അതുകൊണ്ട് തന്നെ പിന്തുണ നൽകുക എന്നത് എനിക്ക് എളുപ്പമാണ്. അവളുടെ വിജയം ആസ്വദിക്കുകയും ആഘോഷിക്കുകയും മാത്രമാണ് ഞാൻ ചെയ്യേണ്ടത്. ഇന്നിരുവരും വിവാഹിതരായിട്ട് 33 വർഷം കഴിയുന്നു.
പക്ഷേ ഇന്നും ഇരുവർക്കുമിടയിലെ പ്രണയം, അത് സുഹാസിനിയുടെ ഓരോ ഇന്റർവ്യൂകളിലും വ്യക്തമാണ്. അടുത്തിടെ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലും സുഹാസിനി ഇങ്ങനെ പറഞ്ഞു, മണിയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രണയം. അദ്ദേഹം ഒരു ക്രോണിക് റൊമാൻറ്റിക് വ്യക്തിയാണ്. അദ്ദേഹം തനിക്കായി ഇപ്പോഴും സർപ്രൈസുകൾ തരാറുണ്ടെന്നും തമ്മിൽ കൈമാറിയ കത്തുകൾ അദ്ദേഹം ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്നും അതിൽ നിന്നും ചിലപ്പോൾ സീനുകൾ വരെ എഴുതാറുണ്ടെന്നും സുഹാസിനി പറയുന്നു. ഏക മകനാണ് ഇരുവർക്കും, നന്ദൻ. അതെ, റോജ, ബോംബെ തുടങ്ങിയ ഓക്കെ കൺമണി വരെ കാലാതീതമായ അനുരാഗത്തിന്റെ കഥ പറഞ്ഞ സംവിധായകന്, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രണയമായി തീർന്ന ഹാസിനിക്ക് എല്ലാവിധ ആശംസകളും. മറ്റൊരു കഥയുമായി ലോറൽസിൽ കാണാം.